കൊല്ലം നാട്ടിൽ നിന്നും കടന്നു വരുന്ന ഒരു ഗജ സൗന്ദര്യം. ആന കേരളത്തിൽ പൊതുചരിത്രം രചിക്കുന്ന ആമ്പാടി ഗ്രൂപ്പിന്റെ സിന്ദൂര സൗന്ദര്യം. നാടായ നാടെല്ലാം ഗജവസന്തം വിരിയിക്കുവാൻ ദേശിക നാടിന്റെ മടിത്തട്ടിൽ നിന്നും കടന്നു വന്ന ഗജരാജൻ. വമ്പുള്ള കൊമ്പന്മാർ വേറെയും നിറഞ്ഞു നിൽക്കുന്ന ആമ്പാടി ഗ്രൂപ്പിന്റെ മാനസപുത്രൻ. അഴകുകൊണ്ട് ചരിത്രം രചിക്കുവാനും ആണത്വം കൊണ്ട് രാജാവാകുവാനും കടന്നു വരുന്നവൻ ഗജരാജ കേസരി ആമ്പാടി മാധവൻകുട്ടി. കൊല്ലം നാടിന്റെ മണ്ണിൽ എണ്ണം പറഞ്ഞ ചന്തങ്ങൾ ആവേശപ്രഭ വിടർത്തി നിൽക്കുന്ന പുത്തൻകുളം മണ്ണിലെ മറ്റൊരു താരനായകൻ. പുത്തൻകുളത്തിന്റെ മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാനത്തിന്റെ വസന്തം പകരുവാൻ അവതരിക്കുന്ന താരപ്രജാപതി. ലക്ഷോപലക്ഷം മാനസങ്ങളിൽ ആവേശമായി മാറുന്ന വിശ്വപ്രസിദ്ധമായ കൊല്ലം പൂരം കൂടുവാൻ ഇതാ വന്നു ചേരുന്നു. സാരഥി വടക്കൻ ബിനുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിൽ തന്റെ പേരുകൊണ്ട് പ്രകമ്പനം സൃഷ്ടിക്കാൻ പോകുന്ന വീരനായകൻ. നിരവധി വീരന്മാർ അരങ്ങ് വാഴുന്ന ആന കേരളത്തിൽ എണ്ണം പറഞ്ഞ സൗന്ദര്യമായി തീർന്നവൻ. പഴയ വേഷങ്ങൾ പലതും അഴിച്ചു വെച്ച പ്രൗഢിയുള്ള സിംഹാസനം കയറിയ ഗജദുർഗി. വടക്കൻ നാടുകൾ കണ്ടു മോഹിച്ചു വരവേൽക്കുവാൻ കാത്തിരിക്കുന്ന തെക്കിന്റെ ഗജരാജ സൗകുമാര്യമിത. ആന കേരളത്തിന്റെ അമരക്കാരനായി, ആന കേരളത്തിന്റെ ഏതാവശ്യത്തിനും എന്നും മുന്നിലുള്ള പുത്തൻകുളം നാടിന്റെ കൊമ്പനാന പുത്തൻകുളം മോഹനകൃഷ്ണൻ കടന്നു വരുന്നു. വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച ഈ മണ്ണിലേക്ക് ഇതാ കടന്നു വരുന്ന ഗജശ്രേഷ്ഠൻ. താരമാകാൻ, തരംഗമാകാൻ ആനയെ അറിയുന്നവരുടെ മുന്നിൽ ആനയായി നിന്ന് വളർന്നവൻ ഗജകേസരി തടത്താവള മണികണ്ഠൻ. ആയിരം സൂര്യന്മാരുടെ പ്രഭ ഈ മണ്ണിൽ പ്രതിഫലിപ്പിക്കുന്ന പുണ്യഭൂമിയിലേക്ക് ഇതാ തെക്കൻ നാടിന്റെ മോഹന സുന്ദര വാഗ്ദാനം താനെന്ന് വടക്കൻ മണ്ണിലടക്കം തെളിയിച്ച ചരിത്രമുള്ളവൻ കടന്നു വരികയാണ്. എണ്ണം പറഞ്ഞ ഒരു പിടി ഗജതാരങ്ങളെ മലയാളത്തം പഠിപ്പിക്കുന്ന പുത്തൻകുളത്തിന്റെ ഇന്നത്തെ തലയെടുപ്പായിട്ടിതാ വരുന്നൊരു ഇളമുറ തമ്പുരാൻ. മത്സരം കൊണ്ടളന്നാൽ മലയാളക്കരയുടെ കിരീടം വച്ച യുവരാജാവായി മാറേണ്ടുന്ന മാതംഗ യൗവനം ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണൻ. വരികയാണ് ഗജരാജ ചന്തത്തിന്റെ സകല മൂർത്തി ഭാവങ്ങളും തന്നിലേക്ക് ആവാഹിച്ച യുവരാജകുമാരൻ വരികയാണ്. പോരാളികൾക്ക് പരവതാനി ഒരുങ്ങുന്ന മണ്ണിലെല്ലാം പതിവുകാരനായി നിറയുന്നവൻ വരികയാണ്. മുന്നിൽ വരുന്നവരുടെ മനസ്സ് കീഴടക്കി പൊന്നരകു കൊണ്ട് തികഞ്ഞ യുവരാജാവ്. അതെ, പുത്തൻകുളത്തെ നാമം കൂടെ കൂട്ടി അഴകു നിറയ്ക്കുന്ന യുവവജ്രായുധം വേണാട് നീലകണ്ഠൻ. ആവേശത്തിന്റെ തീരാസാഗരം അണിനിരക്കുന്ന കൊല്ലം പൂരത്തിന് ആരവം തീർക്കുവാൻ എഴുന്നള്ളി വരികയാണ്.
വീണ്ടെടുത്ത കൊമ്പുകളുടെ വെൺമേഘകാന്തിയുമായി സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഗജതിലകം തികവാർന്ന വേദികളിൽ എഴുന്നള്ളി നിന്ന് തന്റെ ആകാര സൗന്ദര്യം എന്തെന്ന് കാണിച്ചു കൊടുത്തവൻ ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച താരമായി മാറുവാൻ തനതായ സൗന്ദര്യം പരമായി കിട്ടിയ ആണൊരുത്തനിത ഈ മണ്ണിൽ ചരിത്രം കുറിച്ചുകൊണ്ട് എഴുന്നള്ളി വരുന്നു. അതെ, വരികയാണ്. സാരഥി സ്വാബുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ദേശിംഗനാടിന്റെ മടിത്തട്ടിൽ ആഘോഷം നിറച്ചുകൊണ്ട് വരികയാണ്. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും വരവ് കൊണ്ട് ചരിത്രം കുറിച്ച എണ്ണം പറഞ്ഞ യുവരാജ സൂര്യൻ, താരങ്ങളെ നല്ല തറവാടിത്തമുള്ള മലയാളം പഠിപ്പിച്ചു വളർത്തിയ പുത്തൻകുളത്തിന്റെ വീരപുത്രൻ, പ്രായത്തിന്റെ പെരുമയിൽ നേരായ താരമൂല്യങ്ങൾ ഊട്ടി ഉറപ്പിച്ച് കടന്നു വരികയാണവൻ. നവയുഗ കളഭകേസരി പുത്തൻകുളം വിക്രം. എന്തിനും പോകുന്ന ഒരു പിടി മുതലുകൾ ഇന്നും കൊല്ലത്തുണ്ടാകുമെന്ന സത്യത്തിന് ചന്ദനം ചാർത്തുന്നവൻ. അതെ, വന്നു ചേരുന്നു മുകുന്ദനായി വാഴുന്ന ഭഗവാന്റെ മണ്ണിലേക്ക്. ആന കേരളത്തിന്റെ ദേവനാരായണ പ്രജാപതി ഗജരാജൻ ചിറക്കര ദേവനാരായണൻ. വമ്പുള്ള കൊമ്പന്മാർ ഇമ്പമോടെ വാഴുന്ന തെക്കൻ കൊല്ലത്തിന്റെ വില്ലാളി വീരൻ, ഏതു വേദിയിലും താരമാകാൻ പോകുന്ന രാജകീയതയെ അലങ്കാരമാക്കുന്ന യുവരാജാവ്. കൊല്ലം പൂരത്തിൽ നിന്നും കൊച്ചിയും കോട്ടയവും തുടങ്ങി പൂരം പൂക്കുന്ന തൃശ്ശിവ പേരൂരും വേല വിരിയുന്ന പാലക്കാടുമെല്ലാം താരമാകാൻ ഒരുങ്ങുന്നവൻ. രാജസൂയം ഒരുങ്ങി കാത്തിരിക്കുന്ന വീഥികളിൽ തലപ്പൊക്കമോടെ നടന്നെടുക്കുന്ന ഗജകേസരീത. തുടക്കം മുതൽ ഒടുക്കം വരെ നിലയ്ക്കാത്ത ആവേശം പകരുവാൻ പോകുന്ന പ്രൗഢിയുള്ള ഗജരാജൻ ചിറക്കര ദേവനാരായണൻ. ഈ നാട് കാണാൻ കാത്തിരിക്കുന്ന ആവേശത്തിന്റെ തമ്പുരാൻ കുട്ടി കടന്നു വന്ന പാതയിലെല്ലാം തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച പ്രൗഢിയുള്ള ഗജതാരകം. ഇവൻ പുത്തൻകുളം ആനപ്പന്തിയിൽ നിന്ന് ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം. കാണുന്ന മണ്ണിലെല്ലാം ഐശ്വര്യത്തിന്റെ തിരുമുൽ കാഴ്ച തീർക്കുന്ന തികവാർന്ന സൗന്ദര്യം. കടന്നു വരുന്നു സാരഥി സുമേഷ് മങ്ങാടിന്റെ കൈയും പിടിച്ചുകൊണ്ടവൻ ഐശ്വര്യ ശ്രീമാൻ ഗജലോക സൗമ്യ സുന്ദരൻ ഉണ്ണിമങ്ങാട് ഗണപതി. അതെ, ശാന്തത കൊണ്ടും സൗമ്യത കൊണ്ടും ആരാധകരുടെ മനസ്സ് കീഴടക്കിയ മാതംഗ ശ്രീമാനാണിവൻ. ആവോളം അഴകൊഴുകുന്ന അനന്യ സൗന്ദര്യവുമായി ആന കേരളത്തിന് കൈവന്ന സൗഭാഗ്യമാണിവൻ. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവ് ഗജനിരയിൽ തിളങ്ങി നിന്ന ചരിത്രമുള്ളവനാണിവൻ. ശാന്തത തന്റെ മുഖമുദ്രയാക്കി പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന നായകൻ. തെക്കൻ നാട്ടിലെയും വടക്കൻ നാട്ടിലെയും പേരുകേട്ട പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായ ആരാധകരുടെ ആവേശം നുകർന്നെടുത്ത ഗണപതി. കടന്നു വരികയാണവൻ ഗജരാജൻ ഉണ്ണിമങ്ങാട് ഗണപതി. വരികയാണ് വടക്കു പിറന്നവർ അടക്കിവാണ ചരിത്രമുള്ള മലയാള മണ്ണിലേക്ക് കടന്നു വന്ന വീരനായകൻ. അക്ഷരനഗരിയിലേക്ക് വന്നു ചേർന്ന ആണുങ്ങൾ വാണ മീനച്ചിലാറിന്റെ കരയിൽ ആവേശത്തോടെ നിലകൊണ്ടവൻ. ചരിത്രമുറങ്ങുന്ന തിരുവല്ലയ്ക്ക് ചുവട് വച്ചപ്പോൾ ഇരുകയും നീട്ടി സ്വീകരിച്ച തിരുവല്ലാടത്തപ്പന്റെ മാനസപുത്രൻ. കാലുകുത്തി ഇടങ്ങളെ മണൽ തരികളെ വരെ പുളകം കൊള്ളിച്ച ഗജരാജൻ. ഒന്നിനൊന്ന് മികച്ച വേദികളിൽ എന്തിനും പോകുന്ന അഴകമായ അവതാരം കൊള്ളുന്ന ഗജപ്പിറവി. പാലക്കത്തറ തറവാടിന്റെ അഭിമാന താരമായി ആന കേരളത്തിൽ നിറനിറയുന്നവൻ. പേരുകേട്ട കൊമ്പന്മാരുടെ പെരുമയ്ക്കും വരവിനും കാരണമായ മണ്ണിലേക്ക് തികവിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുത്ത് നിലകൊള്ളുന്ന മാതംഗ ശ്രേഷ്ഠൻ ഗജശ്രീ പാലക്കത്തറ അഭിമന്യു. ദേശിംഗനാടിന്റെ വീരപുരുഷൻ ആശ്രാമം കണ്ണന്റെ മണ്ണിലേക്ക്
വീണ് വരദാനം പോലെ മലയാള നാട്ടിലേക്ക് ചേക്കേറിയ ഗജമുഖ ശ്രേഷ്ഠൻ വരികയാണവൻ. പേരിന് പെരുമയും നേരിന്റെ തുടർച്ചയുമാകുവാൻ ആ വീരനാമം അകമ്പടിയാക്കിയവൻ ഗജരാജമാടമ്പി, ഗജരാജമാണിക്യം, കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. വാഴുന്ന മണ്ണിലെ വീരനായി തീരുവാൻ തീറും വാശിയും വരമായി കിട്ടിയാണൊരുത്. കഴിഞ്ഞ കാലത്തിനോടും കടന്നു പോന്ന വീഥികളോടും തന്റെ മാറ്റം കൊണ്ട് കടപ്പാട് തീർത്തവൻ. പൂരങ്ങളും പൂരാഘോഷങ്ങളും കൂടി ഇരുത്തം വന്ന മുതിർന്ന താരം ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. തുടക്കം മുതൽ ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തിന്റെ പൂരഭൂമികളിൽ നിറസാന്നിധ്യമാകുന്നവൻ. പേരുകേട്ട മണ്ണിലെല്ലാം ഇതാ ഈ മണ്ണിലേക്കും ആവേശം കുറിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. അതെ, ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. ആനയടി ഗജമേളയുടെ അമരക്കാരൻ, ആനയടി ദേവരുടെ ആരോമൽ പുത്രൻ, ഉഗ്ര നരസിംഹപ്രിയൻ, ആനയടി അപ്പു. അതെ, വരികയാണ് ഈ മണ്ണിന്റെ ആരവങ്ങൾക്ക് മറ്റൊരാവിർഭാവം പകരുവാൻ അങ്ങ് തെക്കൻ തട്ടകത്തിൽ നിന്നും വരികയാണവൻ. ആ വേഷത്തിന്റെ മിഴി തുറക്കുന്ന ആനയടിയുടെ മണ്ണിൽ കൊല്ലം മണ്ണിന്റെ പൻപൂരം കൂടുവാൻ സാരഥി ഹരിപ്പാട് വിജയന്റെ കൈയും പിടിച്ച് കടന്നു വരികയാണവൻ. ഭക്തപ്രഹ്ലാദന്റെ ജന്മരക്ഷയ്ക്ക് തൂണുപിളർന്ന് അവതരിച്ച നരസിംഹമൂർത്തിയുടെ ആരോമൽ പുത്രൻ, എണ്ണിയാൽ ഒടുങ്ങാത്ത ജനസാഗരം അലയടിക്കുന്ന സായന്തനത്തിൽ നാടുകാണാൻ ഇറങ്ങുന്ന ഭഗവാന് പീഠം തീർക്കുന്നവൻ. അതെ, നേടിയെടുത്തതെല്ലാം ആദരവോടെ നരസിംഹവാദങ്ങളിൽ സമർപ്പിക്കുന്ന വിനീതദാസൻ. കരുണയുടെ തീരാസാഗരമുള്ള അനന്തപത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പടി കടന്നു വന്നവൻ സിന്ദൂര കുലപതി കാണാവിള ശിവനാരായണൻ. എഴുന്നള്ളിപ്പിന്റെ രാജകല നിറയുന്ന മണ്ണിലെല്ലാം തികവാർന്ന ചന്തമായി മരുവുന്ന മാതംഗ ശ്രേഷ്ഠൻ സിന്ദൂരകുലപതി കാണാവിള ശിവനാരായണൻ. ആനക്കമ്പത്തിന്റെ തേരിൽ ആണുങ്ങൾ അണിനിരക്കുമ്പോൾ അതിൽ അഴകിന്റെ മാറ്റൊലി നിറയ്ക്കുവാൻ അവനും ഉണ്ടാകും ഇവിടെ. പുത്തൻകുളത്തു നിന്നും ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം സിംഹവാഹനാരൂഢയായ ശ്രീ മഹാദുർഗയ്ക്ക് കൊമ്പനായി ചവറയുടെ നായകനായി മാറുന്ന യുവകുമാരൻ കടന്നു വരികയാണവൻ. ദുർഗാദാസ പ്രജാപതി പരിമളം വിഷ്ണു. நான் வீழ்வேன் என்று நினைத்தாயோ? ചവറയുടെ നാട്ടുവീഥികളോടും അറബിക്കടലിന്റെ തിരമാലകളോടും കഥകൾ പറഞ്ഞു വളരുന്ന യുവരാജാവ്, അക്ഷരം തെറ്റാത്ത വീരന്മാർ അരങ്ങുപാടുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ ആരോടും കാറ്റുപോലും കൈകൂപ്പി നിൽക്കുന്ന സായന്തനത്തിൽ കാവലായി നിൽക്കുന്ന വനദുർഗ പാദം വണങ്ങി വരുന്ന തിരുമകൻ കരുനെല്ലൂർ അമ്മയുടെ മകൻ കടന്നു വരികയാണ്. യുവരാജ കേസരി ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. പിച്ചവച്ച മണ്ണിൽ നിന്നും കൊച്ചു പാദങ്ങളൂന്നി വളർന്ന് ഉത്സവ കേരളത്തിന്റെ ഉന്നതി കാണാൻ ഇറങ്ങി തിരിച്ചവൻ. പഠിച്ചു തെളിഞ്ഞ നാള് മുതൽ പയറ്റി തെളിയുവാൻ തീരുമാനിച്ചുറപ്പിച്ചവൻ. തെക്കിന്റെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ചൈത്രയാത്ര തുടങ്ങി വടക്കൻ പടക്കളങ്ങളും ഇവിടെ ആനയൂട്ടിന് ആരവം നിറയ്ക്കുവാൻ ഒരു യുവരാജാവിന്റെ വരവ്. ഇവിടെ അണിചേരുകയാണ് പാലായുടെ നാട്ടിലെ യുവരാജാവ്.
വരാംഗ ശ്രേഷ്ഠ കുലപതി യുവരാജകേസരി വേണാട്ടുമറ്റം ശ്രീകുമാർ. അതെ, വിശ്വാസമുഖരിതമായ മണ്ണിൽ പൂരപ്പെരുമയുടെ ആവേശത്തിന് കാലം പോലും സാക്ഷിയായി നിൽക്കുമ്പോൾ ഇതാ കാലഘട്ടങ്ങളെ വരെ അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന വീര്യവും പേറി കടന്നു വരികയാണവൻ. നാടിന്റെ തീരഭൂമിയിൽ വേറിട്ട വാസിയോടെ സൂര്യനെയും വെല്ലുന്ന കാന്തിയോടെ വളർന്നു വരുന്ന ഗജപിറവി, വടക്കൻ മണ്ണിന്റെ പിറവിയിൽ നിന്ന് വീട് വാളയാർ ചുരവും കടന്നു വന്ന് ആന കേരളത്തിന് ചുക്കാൻ പിടിക്കാൻ ഒരുങ്ങുന്ന ചുണക്കുട്ടി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ആരാണ് താരമെന്ന ചോദ്യത്തിന് ഞാൻ തന്നെ അവതാര പിറവിയെന്ന് ഉത്തരം കൊടുത്ത തെക്കിന്റെ യുവരാജാവ്, പുതിയ പുതിയ രാജസൂയങ്ങൾക്ക് പുത്തൻകുളത്തിന്റെ മണ്ണ് കരുതി വച്ചിരിക്കുന്ന പടനായകൻ ഇതാ കടന്നു വരികയാണ്. ഇനി വരും കാലവും ഇടറാത്ത പോരാട്ടങ്ങളും ബാക്കിയുണ്ടെന്ന് തീർച്ചയാക്കിയവൻ. ആവേശങ്ങളെ കൂടെ കൂട്ടി അഭിമാനമായിട്ട് ഇതാ കടന്നു വരികയാണവൻ. ഉയര പെരുമ കൊണ്ടും ഉലകം നിറയ്ക്കാൻ പോകുന്ന കാന്തി കൊണ്ടും ശ്രേഷ്ഠനായവൻ സാക്ഷാൽ ഗജ സാമ്രാട്ട് ചിറക്കര ശ്രീറാം. ഉദിച്ചുയർന്നു നിൽക്കുന്ന താരത്തെ പോലെ ഹിമവൽ സംഘം തോൽക്കുന്ന തലയെടുപ്പിന്റെ തെക്കിന്റെ രാജഭൂമിയിൽ വിരാജിക്കുന്നവൻ വരികയാണ്. ഏറ്റെടുക്കുന്ന പൂരങ്ങളിലെല്ലാം തന്റെ ഇടത്തോടെ നിലകൊള്ളുന്ന ഗജസേനാനി. പൂരങ്ങൾക്ക് ആരവം തീർക്കുവാൻ വടക്കൻ മണ്ണിൽ നിന്നും തെക്കൻ മണ്ണിലേക്ക് വന്നിറങ്ങിയവൻ. ചിറക്കര എന്ന നാടിനെ ആന കേരളത്തിൽ അടയാളപ്പെടുത്തിയ വീരപുത്രൻ ഗജസാമ്രാട്ട് ചിറക്കര ശ്രീറാം. പൂരത്തിനായി ആശ്രാമം കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടേക്ക് രാജാവിന്റെ വരവരുന്നു. രാജകീയ പ്രൗഢി എന്തെന്നും നാട് ഭരിക്കുന്ന നാട്ടുരാജാവ് ആരെന്നതിന് ഉത്തരമിതാ. അതെ, വരികയാണവൻ. കൊല്ലംകാരുടെ ഇല്ലപ്പെരുമ തെക്കും വടക്കും കാണിച്ചു കൊടുത്ത നാട്ടുരാജാവ്. വ്യത്യാസമില്ലാത്ത പ്രൗഢിയും തികഞ്ഞ എണ്ണം പറഞ്ഞ നാട്ടുരാജാവ് ഇതാ അവതരിക്കുന്നു കൂട്ടരെ. കൊല്ലം പൂരത്തിന്റെ പടനായകൻ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു. ഇതാ അവതരിക്കുകയാണ് ആണത്തത്തിന്റെയും ആനച്ചന്തത്തിന്റെയും അവസാനമാകായ കടവൂര. ഉദിച്ച തിങ്കളും നമിച്ചു പോകുന്ന അഴകുമായി ശബരിമല കാട്ടിൽ പിറവികൊണ്ട സഖ്യരാജൻ. മാടി വിളിച്ച കൊമ്പുകുന്നിയുടെ മടിത്തട്ടിൽ സൂര്യശോഭ പകർന്ന് വളർന്ന പാലകാപ്യൻ. മുടികൂടാതെ, അതെ മടികൂടാതെ കടവൂരിലെത്തി ശിഷ്ടജീവിതം അഷ്ടമുടി കായൽക്കരയിൽ സമർപ്പിച്ചവൻ.